ചില മരണങ്ങൾ ദുരൂഹമാണ്, ചിലത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ചരിത്രമാണ്. അഭയ കേസ് ഇത് രണ്ടുമാണ്. കേസിലുടനീളം ഓരോ തവണ കുരുക്കുകൾ അഴിക്കുമ്പോഴും ഒരിക്കലും അഴിക്കാൻ കഴിയാത്ത മറ്റൊരു കുരുക്ക് മറുതലക്കിൽ മുറുകുന്നു. കൊലപാതകമെന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോഴും പ്രതികളെ കണ്ടെത്താനാവാതെ CBI പലവട്ടം കേസ് അന്വേഷണം അവസാനിപ്പിക്കാനായി റിപ്പോർട്ട് നൽകുന്നു. കൊലപാതകമെന്ന് ഉറപ്പുള്ള മരണം ആത്മഹത്യയെന്ന് എഴുതി ചേർത്ത ഉദ്യോഗസ്ഥൻ തന്നെ ഒടുവിൽ ആത്മഹത്യ ചെയ്തു. ഒരു മരണം സംഭവിച്ച് 28 വർഷത്തിനു ശേഷം പ്രതികൾക്ക് ശിക്ഷ വിധിക്കുന്നു. CBIയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം വിചിത്രവും വ്യത്യസ്തവുമായ കാഴ്ചകൾക്ക് സാക്ഷിയായ ഒരു കേസ്, അഭയ കേസ്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ നേർചിത്രമാവുകയാണ്. 1992 മാർച്ച് 27 കോട്ടയം പട്ടണത്തിന് നടുവിലുള്ള പയസ് 10th കോൺവെന്റിലെ കിണറ്റിൽ 21-കാരിയായ അഭയ എന്ന കന്യാസ്ത്രീയുടെ ജഡം ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തി. അത് ആത്മഹത്യയോ കൊലപാതകമോ? ആത്മഹത്യയെന്നും കൊലപാതകമെന്നും പലരും തർക്കിച്ചു വാദിച്ച ഒരു കേസ്. 3 പതിറ്റാണ്ടിനൊടുവിൽ പ്രതിസന്ധികളും അട്ടിമറികളും ഒരുപാട് നേരിട്ട ആ കേസിന്റെ വിധി വന്നു. നമുക്ക് അടയ്ക്ക രാജുവിൽ നിന്ന് തുടങ്ങാം. നാട്ടിലെ അടയ്ക്കയും തേങ്ങയും സ്ഥിരമായി മോഷ്ടിക്കുന്ന ഒരാൾ. പ്രധാന മോഷണ ഇനം അടയ്ക്കയായിരുന്നതുകൊണ്ട് നാട്ടുകാർ അയാളെ അടയ്ക്ക രാജു എന്ന് വിളിച്ചു. 1992 മാർച്ച് 27 പുലർച്ചെ 4:15 പയസ്റ്റൺ കോൺവെന്റിൽ മോഷണത്തിനെത്തിയതായിരുന്നു രാജു. 3rd തവണയാണ് രാജു കോൺവെന്റിൽ മോഷ്ടിക്കാൻ വരുന്നത്. അന്ന് അടയ്ക്കയായിരുന്നില്ല, മഠത്തിലെ മിന്നൽ രക്ഷാ ചാലകമായിരുന്നു രാജുവിന്റെ ലക്ഷ്യം. കോൺവെന്റിന്റെ സമീപത്തുള്ള മരത്തിലൂടെയായിരുന്നു രാജു സ്ഥിരമായി കോമ്പൗണ്ടിൽ കടക്കാറ്. അന്ന് എത്തിയ രാജു കണ്ടത് കോൺവെന്റ് കെട്ടിടത്തിന് സമീപത്ത് സ്ഥാപിച്ചിരുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഏണിയിലൂടെ രണ്ടുപേർ കയറിപ്പോകുന്നതായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഒരാൾ താഴേക്ക് തിരിച്ചു വരികയും അയാൾ രാജുവിനെ കാണുകയും ചെയ്തു. ഇറങ്ങി വന്നയാൾ തന്നെ കണ്ടു എന്നറിഞ്ഞ് രാജു ഭയന്ന് സ്ഥലം വിട്ടു. എന്നാൽ അന്നു കണ്ട കാഴ്ച പിന്നീടൊരിക്കലും രാജു മറന്നില്ല. ആ കള്ളൻ കണ്ട കാഴ്ചയിൽ നിന്നാണ് അഭയയുടെ മരണം കൊലപാതകമാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞത്. കോട്ടയം അരീക്കരയിൽ ഐക്യരക്കുന്നിൽ തോമസിന്റെയും ലീലാമ്മയുടെയും ഏകമകൾ ദൈവത്തിന്റെ മണവാട്ടിയാകാൻ അതിയായി ആഗ്രഹിച്ച് 10th ക്ലാസ്സിൽ മഠത്തിൽ ചേർന്നു. BCM കോളേജിലെ 2nd വർഷ വിദ്യാർത്ഥിനിയായിരിക്കെയാണ് അഭയ എന്നു പേരുള്ള ആ കന്യാസ്ത്രീയെ മഠത്തിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഭയയുടെ മരണം പുറത്തറിഞ്ഞപ്പോൾ മുതൽ ആത്മഹത്യയെന്ന് വരുത്തി തീർക്കാൻ പലരും ഉത്സാഹിച്ചു. എന്നാൽ അഭയ എന്തിനാത്മഹത്യ ചെയ്യണം എന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമുണ്ടായിരുന്നില്ല. അഭയ എന്ന പെൺകുട്ടിക്ക്, കന്യാസ്ത്രീക്ക് ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ തക്കതായ കാര്യമുണ്ടായിരുന്നില്ല. അഭയയുടെ മരണം ആത്മഹത്യയാണ് എന്ന തരത്തിലുള്ള ലോക്കൽ പോലീസിന്റെ കണ്ടെത്തലിൽ അസംതൃപ്തരായവർ 1992 മാർച്ച് 31 കോട്ടയം മുനിസിപ്പൽ ചെയർമാൻ PC ചെറിയാൻ മടുക്കാനി പ്രസിഡന്റും ജോമോൻ പുത്തൻപുരയ്ക്കൽ കൺവീനറുമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. അന്വേഷണം തെറ്റായ വഴിക്കാണ് പോകുന്നത് എന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞു. കേസിന്റെ നീതിയുക്തമായ അന്വേഷണത്തിന് അവർ നിരന്തരമായ സമരങ്ങൾ നടത്തി. ലോക്കൽ പോലീസ് 17 ദിവസവും ക്രൈംബ്രാഞ്ച് 9.5 മാസവും അന്വേഷിച്ചു. 1993 ജനുവരി 30 കോട്ടയം RTO കോടതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് റിപ്പോർട്ട് നൽകി. മരണം ആത്മഹത്യയാണെന്നായിരുന്നു ഇവരുടെ നിഗമനം. അതിന് കാരണമായി അവർ ചൂണ്ടിക്കാട്ടിയത് അഭയയുടെ കുടുംബത്തിന് ആത്മഹത്യാ പ്രവണത ഉണ്ട് എന്നാണ്. ക്രൈംബ്രാഞ്ച് SP KT മൈക്കിൾ അഭയ ആത്മഹത്യ ചെയ്തതാണ് എന്ന് റിപ്പോർട്ട് സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിക്കുന്നതിന് 8 മാസം മുൻപ് കോട്ടയം PWD റെസ്റ്റ് ഹൗസിൽ വെച്ച് അന്നത്തെ മുഖ്യമന്ത്രി K കരുണാകരനെ കണ്ട് ആക്ഷൻ കൌൺസിൽ കൺവീനർ സിസ്റ്റർ അഭയയുടെ മരണം CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകി. അഭയ കേസ് CBIക്ക് വിടാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണെന്നായിരുന്നു മുഖ്യമന്ത്രി K കരുണാകരന്റെ മറുപടി. തുടർന്ന് 92 മെയ് 18 CBI അന്വേഷണത്തിന് ശുപാർശ ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. അഭയ കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് വ്യക്തികളും സംഘടനകളും ഉൾപ്പെടെ 34 നിവേദനങ്ങൾ സർക്കാരിന്റെ മുൻപിൽ എത്തിയിരുന്നു. ഇതോടൊപ്പം ചേർത്തു വായിക്കേണ്ട പേരുകളിൽ ഒന്നാണ് സിസ്റ്റർ ബെന്നിക്കാസിയുടേത്. കേസിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരുകളിലൊന്ന്. ലത്തീൻ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള ആലുവയിലെ മൗണ്ട് കാർമൽ കോൺവെന്റിലെ അംഗമായിരുന്നു സിസ്റ്റർ ബെന്നിക്കാസിയ. പയസ്റ്റൺ കോൺവെന്റുമായോ ജ്ഞാനായ കത്തോലിക്ക സഭയുമായോ നേരിട്ട് ബന്ധമില്ലാത്ത സിസ്റ്റർ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ നിവേദനത്തിലാണ് മുഖ്യമന്ത്രി K കരുണാകരൻ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അഭയ കേസ് CBI അന്വേഷിച്ചത് സിസ്റ്റർ ബെന്നിക്കാസിയുടെ പരാതിയിലായിരുന്നു. 93 മാർച്ച് 29 എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ CBI FIR രജിസ്റ്റർ ചെയ്തു.
സിബിഐ കൊച്ചി യൂണിറ്റ് DYSP വർഗീസ് പി തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അഭയയുടെ മരണം ആത്മഹത്യയാണെന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് തള്ളുകയും കൊലപാതകമാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. പക്ഷേ വിവാദങ്ങൾ അവിടം കൊണ്ട് അവസാനിച്ചില്ല. CBI അന്വേഷണ ഉദ്യോഗസ്ഥന്റെ നിഗമനത്തിന്റെ ഘടകവിരുദ്ധമായി അഭയയുടെ മരണം ആത്മഹത്യയാക്കാൻ അന്നത്തെ CBI SP വി ത്യാഗരാജൻ തന്റെ മേൽ സമ്മർദ്ദം ചൊലുത്തിയെന്നും അതിനു വഴങ്ങാതെ വന്നപ്പോൾ പീഡിപ്പിച്ചെന്നും CBI DYSP വർഗീസ് പി തോമസ് 94 മാർച്ച് 7 എറണാകുളത്ത് പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തി. തുടർന്ന് 9 വർഷം സർവീസ് ബാക്കി നിൽക്കെ അദ്ദേഹം പരസ്യമായി രാജി പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ CBIയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു. ഇതോടെ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കപ്പെട്ടു. അഭയ കേസ് ദേശീയ തലത്തിൽ ചർച്ചയായി. CBIയുടെ ചുമതലയുള്ള മന്ത്രി മാർഗരറ്റ് ആൽവ പാർലമെന്റിൽ മറുപടി നൽകേണ്ടി വന്നു. CBI SP വി ത്യാഗരാജൻ അഭയ കേസ് ആത്മഹത്യയാക്കി തീർക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മേൽ സമ്മർദ്ദം ചൊലുത്തിയെന്ന വർഗീസ് പി തോമസിന്റെ വെളിപ്പെടുത്തലിൽ അഭയ കേസിന്റെ മേൽനോട്ട ചുമതലയിൽ നിന്നും വി ത്യാഗരാജനെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട് 94 MPമാരായ ഒ രാജഗോപാൽ, ഇ ബാലനന്ദൻ, PC തോമസ്, ഒപ്പം ആക്ഷൻ കൌൺസിൽ കൺവീനർ ജോമോൻ പുത്തൻപുരയ്ക്കൽ എന്നിവർ ചേർന്ന് അന്നത്തെ CBI ഡയറക്ടറെ കണ്ടു, നേരിട്ട് പരാതി നൽകി. ഇതോടെ ത്യാഗരാജനെ അഭയ കേസിന്റെ മേൽനോട്ട ചുമതലയിൽ നിന്നും നീക്കി. CBI അന്നത്തെ DIG ML ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘം അഭയ കേസ് അന്വേഷിക്കാൻ ആരംഭിച്ചു. ML ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സംഘം കോൺവെന്റിലെ കിണറ്റിൽ അഭയയുടെ ഡമ്മി പരീക്ഷണം നടത്തി. അഭയയുടെ മരണം കൊലപാതകമാണെങ്കിലും പ്രതികളെ പിടിക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും കഴിയുന്നില്ലെന്നും അതുകൊണ്ട് അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് CBI എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ 96 റിപ്പോർട്ട് സമർപ്പിച്ചു. അന്വേഷണം അവസാനിപ്പിക്കാൻ അനുമതി ചോദിച്ചുകൊണ്ട് CBI നൽകിയ ആദ്യ റിപ്പോർട്ടായിരുന്നു അത്. എന്നാൽ റിപ്പോർട്ട് തള്ളിക്കൊണ്ട് തുടരന്വേഷണം നടത്തുവാൻ 97 കോടതി ഉത്തരവിട്ടു. 99 ജൂലൈയിൽ വീണ്ടും അന്വേഷണം അവസാനിപ്പിക്കുവാൻ അനുമതി ചോദിച്ചുകൊണ്ട് CBI റിപ്പോർട്ട് സമർപ്പിച്ചു. 2000 ജൂണിൽ അന്വേഷണം തുടരാൻ വീണ്ടും ഉത്തരവായി. കേസിന്റെ അന്വേഷണം അവസാനിപ്പിക്കാൻ 3rd തവണയും അനുമതി ചോദിച്ചുകൊണ്ട് 2005 വീണ്ടും CBI റിപ്പോർട്ട് സമർപ്പിച്ചു. എന്നാൽ CBI റിപ്പോർട്ട് തള്ളിക്കൊണ്ട് അഭയ കേസിൽ തുടരന്വേഷണം നടത്താൻ 2006 ഓഗസ്റ്റിൽ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഉത്തരവിട്ടു. അന്വേഷണം അവസാനിപ്പിക്കാൻ ഓരോ തവണയും CBI കോടതിയെ സമീപിക്കുമ്പോഴും FIR പരാതിക്കാരിയായ ആലുവ മൗണ്ട് കാർമൽ കോൺവെന്റിലെ സിസ്റ്റർ ബെന്നികാസിയ്ക്ക് കോടതി നോട്ടീസ് അയക്കും. എന്നാൽ ഒരിക്കൽ പോലും സിസ്റ്റർ ബെന്നികാസിയ തടസ്സ ഹർജി നൽകിയില്ല. മാത്രമല്ല കേസിലെ വാദി എന്ന് പറയാവുന്ന ബെന്നികാസിയ കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും CBIക്ക് മൊഴി കൊടുത്തില്ല. 2008 സിസ്റ്റർ ബെന്നികാസിയ മരിച്ചു. അന്വേഷണം ആവശ്യപ്പെട്ടത് സഭ തന്നെയെന്ന് പ്രചരിപ്പിക്കുവാനും ഒരു ഘട്ടത്തിൽ പരാതിക്കാരി പിന്മാറുന്നതിലൂടെ അന്വേഷണത്തെ അട്ടിമറിക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതായിരുന്നു ഈ പരാതി എന്ന ആരോപണം കേസിന്റെ പല ഘട്ടത്തിലും ഉയർന്നു വന്നു. 2007 CBI ഡൽഹി ക്രൈം യൂണിറ്റ് SP RM കൃഷ്ണ, CBI DYSP RK അഗർവാൾ എന്നിവരടങ്ങിയ സ്പെഷ്യൽ സംഘം അഭയ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്തു. ഇതേ വർഷം തന്നെ അഭയ കേസിലെ ആന്തരിക അവയവ പരിശോധനാ റിപ്പോർട്ടിൽ തിരുത്തൽ നടന്നു എന്ന വെളിപ്പെടുത്തലോടെ കേസ് വീണ്ടും സജീവമായി. കോട്ടയം മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന രജിസ്ട്രറിൽ നിന്നും അഭയയുടെ റിപ്പോർട്ട് കാണാതായെന്നും കോടതിയിൽ പോലീസ് സർജൻ റിപ്പോർട്ട് നൽകി. ഫോറൻസിക് റിപ്പോർട്ടിൽ തിരുത്തൽ നടന്നതായി തിരുവനന്തപുരം CGM കോടതിയും വ്യക്തമാക്കി. SP RM കൃഷ്ണയുടെയും DYSP RK അഗർവാളിന്റെയും നേതൃത്വത്തിലുള്ള സംഘം പ്രതികളുടെ നുണ പരിശോധന നടത്തി. 2008 അഭയ കേസിന്റെ അന്വേഷണം ഡൽഹി യൂണിറ്റിൽ നിന്നും കൊച്ചി യൂണിറ്റിലേക്ക് മാറ്റുകയും കൊച്ചി യൂണിറ്റ് DYSP നന്ദകുമാർ നായർ അന്വേഷണം ഏറ്റെടുക്കുകയും ചെയ്തു. അഭയ മരിച്ച് 16 വർഷങ്ങൾക്കു ശേഷം 2008 നവംബറിൽ ഫാദർ തോമസ് കോട്ടൂർ, ഫാദർ ജോസ് പുതിർക്കയിൽ, സിസ്റ്റർ സെഫി എന്നിവരെ DYSP നന്ദകുമാർ നായരുടെ നേതൃത്വത്തിലുള്ള CBI സംഘം അറസ്റ്റ് ചെയ്തു. ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഈ അറസ്റ്റ് വഴിവെച്ചു. പ്രതികൾ തമ്മിലുള്ള അവിഹിത ബന്ധം സിസ്റ്റർ അഭയെ കാണാൻ ഇടയായതാണ് കൊലപാതകത്തിന് കാരണമെന്ന് CBI വ്യക്തമാക്കി. ഫാദർ തോമസ് കോട്ടൂർ, ഫാദർ ജോസ് പുതിർക്കയിൽ, സിസ്റ്റർ സെഫി എന്നിവർ അറസ്റ്റിലായി ഒരാഴ്ച തികയുമ്പോൾ അഭയ കേസ് അന്വേഷിച്ച അഭയയുടെ മൃതശരീരം ആദ്യം കണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ VV അഗസ്റ്റിൻ ആത്മഹത്യ ചെയ്തു. അഭയ മരിക്കുമ്പോൾ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ASI ആയിരുന്നു അഗസ്റ്റിൻ. കേസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയതും FIR രജിസ്റ്റർ ചെയ്തതും അഗസ്റ്റിനായിരുന്നു. അഭയയുടെ മരണവുമായി ബന്ധപ്പെട്ട് പല തെളിവുകളും അഗസ്റ്റിൻ നശിപ്പിച്ചു എന്ന ആരോപണം തുടക്കത്തിൽ തന്നെ ഉയർന്നിരുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തിരുത്തുവാനായി അഗസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നതായി കോൺസ്റ്റബിൾ MM തോമസ് CBI കോടതിയിൽ മൊഴി നൽകി.
കൈത്തണ്ടയിലെ ഞരമ്പ് മുറിച്ച് ജീവിതം അവസാനിപ്പിച്ച അഗസ്റ്റിന്റെ സമീപത്തു നിന്നും തന്റെ മരണത്തിന് ഉത്തരവാദി CBI ആണ് എന്ന് എഴുതിയ കുറിപ്പും കണ്ടെത്തിയിരുന്നു. മരിക്കുന്നതിന് ഏതാനും ദിവസം മുൻപ് CBI ഇയാളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഒരു ഘട്ടത്തിൽ CBIക്ക് മുൻപിൽ മാപ്പു സാക്ഷിയാകാൻ തയ്യാറായിരുന്നുവെങ്കിലും പിന്നീട് അഗസ്റ്റിൻ നിലപാട് മാറ്റി. ഈ ഘട്ടത്തിലാണ് സുപ്രധാനമായ മറ്റൊരു കണ്ടെത്തൽ ഉണ്ടായത്. മൂന്നാം പ്രതി സിസ്റ്റർ സെഫി കന്യകയാണെന്ന് സ്ഥാപിക്കുവാനായി കന്യാചർമ്മം കൃത്രിമമായി വെച്ചു പിടിപ്പിക്കുവാനായി ഹൈമനോപ്ലാസ്റ്റിക് സർജറി നടത്തിയെന്ന് CBI കണ്ടെത്തി. ഇത് കേസിൽ ഏറെ നിർണായകമായി. 2009 എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കേസിൽ CBI കുറ്റപത്രം സമർപ്പിച്ചു. 2011 മാർച്ചിൽ വിചാരണ കൂടാതെ തങ്ങളെ കുറ്റവിമുക്തരാക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതികൾ വിടുതൽ ഹർജി നൽകി. ഇതേസമയം കേസിൽ തെളിവ് നശിപ്പിച്ചു എന്ന് ആരോപിച്ച് ക്രൈംബ്രാഞ്ച് SP ആയിരുന്ന KT മൈക്കിൾ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ തുടരന്വേഷണം നടത്തുവാൻ 2014 മാർച്ചിൽ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതിനെ തുടർന്ന് അഭയ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് DY SP ആയിരുന്ന K. സാമുവലിനെ പ്രതിയാക്കി CBI റിപ്പോർട്ട് നൽകി. കേസിലെ നിർണായക തെളിവുകളും തൊണ്ടിമുതലും നശിപ്പിച്ചത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനായിരുന്ന K. സാമുവലാണെന്ന് CBI വ്യക്തമാക്കി. അഭയ കേസിനെ സംബന്ധിച്ച് നിർണായക വഴിത്തിരിവായിരുന്നു ഇത്. എന്നാൽ നിർണായകമെന്ന് കരുതുന്ന ഓരോ ഘട്ടത്തിലും ഒരിക്കലും അഴിയാത്ത പോലെ കേസിലെ കുരുക്കുകൾ മുറുകിക്കൊണ്ടേയിരുന്നു. RTO കോടതിയിൽ നിന്നും അന്വേഷണത്തിന്റെ ഭാഗമായി K. സാമുവൽ അഭയയുടെ വസ്ത്രങ്ങൾ, ചെരുപ്പ് എന്നിവ ഉൾപ്പെടെ വാങ്ങിയിരുന്നു. എന്നാൽ കേസ് 93 CBI ഏറ്റെടുക്കുന്നതിന് മുൻപ് അഭയയുടെ ഡയറി മാത്രമാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ തിരികെ ഏൽപ്പിച്ചത്. 2014 നടത്തിയ അന്വേഷണത്തിൽ മാത്രമാണ് ഇത് ക്രൈംബ്രാഞ്ച് വാങ്ങിയ കാര്യം കണ്ടെത്താനായത്. 2018 തോമസ് കോട്ടൂരിന്റെയും സിസ്റ്റർ സെഫിയുടെയും വിടുതൽ ഹർജി തള്ളി. ഒന്നാം പ്രതി ഫാദർ തോമസ് കോട്ടൂരും മൂന്നാം പ്രതി സെഫിയും വിചാരണ നേരിടുവാൻ പര്യാപ്തമായ തെളിവുകൾ ഉണ്ടെന്ന് കണ്ടെത്തി. എന്നാൽ കേസിലെ രണ്ടാം പ്രതിയായ ഫാദർ ജോസ് പുതൃക്കയിലിനെ വിചാരണ കൂടാതെ വെറുതെ വിടാൻ കോടതി ഉത്തരവിട്ടു. പിതൃക്കയിലിനെ പ്രതിയാക്കാൻ പര്യാപ്തമായ ഒരു തെളിവും ഹാജരാക്കാൻ CBIക്ക് കഴിഞ്ഞില്ല. പുതൃക്കയിലിന്റെ പങ്ക് വ്യക്തമാക്കാൻ കോടതി CBIയോട് ആവശ്യപ്പെട്ടുവെങ്കിലും അവർ അതിൽ പരാജയപ്പെട്ടു. ജോസ് പുതൃക്കയിലിനെ സംഭവ ദിവസം കോൺവെന്റിലോ പരിസരത്തോ കണ്ടതായി സാക്ഷിമൊഴികൾ ഒന്നുമില്ല. സമീപത്തുള്ള പള്ളിയിലെ കാവൽക്കാരനായ ദാസ് എന്ന ചെല്ലമ്മദാസ് പലപ്പോഴും പുതൃക്കയിൽ കോൺവെന്റ് മതിൽ ചാടിക്കടക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന് മൊഴി നൽകിയിരുന്നു. പക്ഷെ ഏതൊക്കെ തീയതികളിലായിരുന്നു അതെന്നും അക്കൂട്ടത്തിൽ അഭയ മരിച്ച ദിവസം ഉണ്ടായിരുന്നോ എന്നും വ്യക്തമാക്കാത്തതിനാൽ സംശയത്തിന്റെ ആനുകൂല്യം നൽകിയാണ് രണ്ടാം പ്രതി ഫാദർ ജോസ് പുതൃക്കയിലിനെ CBI കോടതി വെറുതെ വിട്ടത്. പുതൃക്കയിലിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള സഹപ്രവർത്തക പ്രൊഫസർ ത്രേസ്യാമിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലോ നാർക്കോ പരിശോധനയുടെ ഫലത്തിന്റെ അടിസ്ഥാനത്തിലോ അദ്ദേഹത്തെ പ്രതിയാക്കാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ചെല്ലമ്മദാസ് 2014 മരിച്ചു. അതിനാൽ വിചാരണ ഘട്ടത്തിൽ പ്രോസിക്യൂഷന്റെ ദൃക്സാക്ഷിയായ പ്രധാന സാക്ഷിയെ CBI കോടതിയിൽ വിസ്തരിക്കാൻ കഴിയാതെ പോയി. ഒന്നാം പ്രതി തോമസ് കോട്ടൂരിനു വേണ്ടി സുപ്രീംകോടതിയിലെ പ്രമുഖ അഭിഭാഷകൻ മുഗൾ റോഹ്തഗിയും സിസ്റ്റർ സെഫിക്ക് വേണ്ടി അഭിഷേക് സിംഗ്വിയുമാണ് ഹാജരായത്. പ്രതികളുടെ ഹർജി സുപ്രീംകോടതി തള്ളിയതിനെ തുടർന്ന് 2019 CBI കോടതിയിൽ അഭയ കേസിന്റെ വിചാരണ ആരംഭിച്ചു. കൊറോണ രോഗബാധയുടെ പശ്ചാത്തലത്തിൽ വിചാരണ നിർത്തിവയ്ക്കണമെന്ന പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളി. തുടർന്ന് കേസിന്റെ വിചാരണ CBI കോടതി പുനരാരംഭിച്ചു. CBIയുടെ കുറ്റപത്രത്തിൽ 133 പ്രോസിക്യൂഷൻ സാക്ഷികളാണ് ആകെയുണ്ടായിരുന്നത്. 28 വർഷം പഴക്കമുള്ള കേസായതിനാൽ പല സാക്ഷികളും മരിച്ചുപോയിരുന്നു. പ്രോസിക്യൂഷന് 49 സാക്ഷികളെ മാത്രമാണ് കോടതിയിൽ വിസ്തരിക്കാൻ കഴിഞ്ഞത്. പ്രതിഭാഗത്തിന് ഒരു സാക്ഷിയെ പോലും വിസ്തരിക്കുവാൻ കഴിഞ്ഞില്ല. December 10 പ്രോസിക്യൂഷൻ വാദവും പ്രതിഭാഗം വാദവും പൂർത്തിയാക്കുമ്പോൾ അഭയ കൊല്ലപ്പെട്ടിട്ട് 28 വർഷവും 9 മാസവും തികഞ്ഞു. കുറ്റപത്രം സമർപ്പിച്ച് 10 വർഷങ്ങൾക്കു ശേഷമാണ് കേസിന്റെ വിചാരണ ആരംഭിച്ചത്. കേസിന്റെ വിചാരണ വേളയിൽ ഏറ്റവും ശക്തമായതും വ്യക്തമായതും തുടക്കത്തിൽ പറഞ്ഞ അടയ്ക്ക രാജുവിന്റെ മൊഴിയായിരുന്നു. അഭയ കൊല്ലപ്പെട്ട രാത്രിയിൽ കോൺവെന്റിൽ ഫാദർ തോമസ് കോട്ടൂരിനെയും ഫാദർ പുതൃക്കയിലിനെയും കണ്ടിരുന്നു എന്ന് രാജു ആണയിട്ടു പറഞ്ഞു. രാജു കള്ളനാണ് എന്നും മൊഴി കണക്കിലെടുക്കരുത് എന്നും പ്രതിഭാഗം വാദിച്ചു. അഭയയെ കൊന്നത് അടയ്ക്ക രാജുവാണെന്ന് സ്ഥാപിക്കാനായിരുന്നു ക്രൈംബ്രാഞ്ച് ശ്രമിച്ചത്. കുറ്റം ഏറ്റെടുക്കാനായി തുടർച്ചയായി 2 മാസം രാജുവിനെ ഇവർ പീഡിപ്പിച്ചു. അഭയ കേസിന്റെ കുറ്റം ഏറ്റെടുത്താൽ ലക്ഷക്കണക്കിന് രൂപയും വീടും ഭാര്യയ്ക്ക് ജോലിയും കുട്ടികളുടെ വിദ്യാഭ്യാസവുമാണ് രാജുവിന് ലഭിച്ച വാഗ്ദാനം. ചെയ്യാത്ത കുറ്റം ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് രാജു ഉറപ്പിച്ചു പറഞ്ഞു. 8 പേർ കൂറുമാറിയപ്പോഴും കേസിൽ കൂറുമാറാതെ കൃത്യമായി മൊഴി നൽകിയത് രാജുവായിരുന്നു. മൂന്നാം പ്രതി സിസ്റ്റർ സെഫി ഹൈമനോ പ്ലാസ്റ്റിക് സർജറി നടത്തിയതുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പോലീസ് സർജനും പ്രോസിക്യൂഷൻ 29 സാക്ഷിയുമായ ഡോക്ടർ രേമയും
ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളും പ്രോസിക്യൂഷൻ 19-ാം സാക്ഷിയുമായ ഡോക്ടർ ലളിതാംബിക കരുണാകരനും CBI കോടതിയിൽ മൊഴി നൽകി. വിചാരണ വേളയിൽ പ്രധാന സാക്ഷികളായിരുന്ന സഞ്ജു പി മാത്യു, സിസ്റ്റർ അനുപമ എന്നിവരടക്കം 8 പേർ കൂറുമാറി. CBI ഭീഷണിപ്പെടുത്തിയാണ് തന്റെ മൊഴി രേഖപ്പെടുത്തിയത് എന്ന് പറഞ്ഞാണ് സഞ്ജു കൂറുമാറിയത്. മകളുടെ ഘാതകരെ കണ്ടെത്തുവാനുള്ള പോരാട്ടം പൂർത്തിയാകും മുമ്പ് ഏറെ വേദനകളും ദുഃഖങ്ങളും താണ്ടി അഭയയുടെ മാതാപിതാക്കൾ ഐക്കരക്കുന്നിൽ തോമസും ലീലാമയും മരിച്ചു. അഭയ മരിക്കുമ്പോൾ ഏക സഹോദരൻ ബിജു തോമസ് ഗുജറാത്തിലായിരുന്നു. തുടർന്ന് കേസ് നടത്തുവാനായി പണം കണ്ടെത്താൻ ബിജു പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തു. കേസ് തെളിയുമെന്ന പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെടുമ്പോഴും ഈ സഹോദരൻ കാത്തിരിപ്പ് അവസാനിപ്പിച്ചിട്ടില്ല. ഓരോ വട്ടം പരാജയപ്പെടുമ്പോഴും ഒരിക്കലും തെളിയില്ലെന്ന് തോന്നുമ്പോഴും പൂർവാധികം ശക്തിയോടെ അഭയയ്ക്ക് നീതി വേണമെന്ന് പറഞ്ഞ് വാശിയോടെ മുന്നോട്ടു പോയ മനുഷ്യാവകാശ പ്രവർത്തകൻ ജോമോൻ പുത്തമ്പുരയ്ക്കലിന്റെ പോരാട്ടത്തിന്റെ ചരിത്രം കൂടിയാണ് ഈ കേസ്. എല്ലാവരും കാലുമാറിയപ്പോഴും അഭയയ്ക്ക് നീതി വേണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തിൽ കൊടിയ പീഡനങ്ങളെയും വാഗ്ദാനങ്ങളെയും അതിജീവിച്ച് ഒരു കള്ളൻ സാക്ഷ്യപ്പെടുത്തിയ സത്യത്തിന്റെ നേർക്കാഴ്ച. കഴിഞ്ഞ 28 വർഷമായി രാജു മോഷ്ടിച്ചിട്ടില്ല. ഇന്ന് മരപ്പണി ചെയ്താണ് അയാൾ ജീവിക്കുന്നത്. കേസിന്റെ വിധി വരാനിരിക്കെ അഭയക്കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ നന്ദകുമാർ നായർക്ക് CBIയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം സർവീസ് നീട്ടി നൽകി. അഭയക്കേസ് ഒരു ചരിത്രമാണ്. എല്ലാ ദുരൂഹതകൾക്കും അപ്പുറം നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന്റെ ചരിത്രം.